നമ്മൾ ഇത്ര നേരം കണ്ടത് അനിൽ ചേട്ടൻ്റെ കടയിൽ നന്നാക്കാൻ എത്തിയ ടോയ്കളാണ്. കാറുകളുണ്ട്, ബൈക്കുകളുണ്ട്, സ്കൂട്ടറുകളുണ്ട്, അങ്ങനെ ഒരുപാട് വാഹനങ്ങളാണ് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട് സർവീസിനായി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ അനിലേട്ടൻ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം. നമസ്കാരം. അപ്പം ആദ്യം ഞങ്ങൾക്ക് അറിയേണ്ടത് എങ്ങനെയാണ് അനിലേട്ടൻ ഈ ഒരു ടോയ് റിപ്പയറിലേക്ക് എത്തിയെന്നാണ്. ഞാൻ ആദ്യം ഇത് എത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് വേണ്ടി പഠിച്ചൊരു പണിയാണ്. അതായത് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് മാത്രം പഠിച്ചൊരു പണിയാണിത്. അത് കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം ഇല്ലായ്മയും വിദ്യാഭ്യാസ കുറവും കൊണ്ട് നമുക്ക് നല്ല വരുമാനമില്ലാത്തൊരു ജോലിയാണ്. ആട്ടോ ഡ്രൈവറായിരുന്നുണ്ട്. അങ്ങനെ സമയത്താണ് പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പിള്ളേർ പല വീടുകളിൽ ചെന്ന് എൻ്റെ സഹോദരിമാരെ വീട്ടിൽ ചെന്ന് എടുക്കുമ്പോൾ തന്നെ അവർ പറയും അവർ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ കൊടുത്ത് വിടുമെന്ന് പറയും. ആ പിള്ളേരും കൊടുക്കില്ല, ഇവന്മാർ വരെയില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ വരെ അത് നമ്മളെ ഒരു കഴിവുകേടായി തോന്നിയതുകൊണ്ട് വിചാരിച്ച് ഒന്ന് ശ്രമിച്ചു നോക്കാം. എങ്ങനെ വേണ്ടേ ഞാൻ ആക്രി കടയിൽ നിന്ന് പല വണ്ടികൾ ഒരുപാട് വണ്ടികൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എടുത്തുകൊണ്ട് വന്ന് പണി നോക്കുമ്പോൾ ഒന്നും ശരിയായിട്ടില്ല. ഒരു 7-8 വണ്ടി എടുത്തതിന് ശേഷം ഒരു വണ്ടി റെഡിയായി. എല്ലാവരും ആ വണ്ടി റെഡിയാകുമ്പോൾ അതവിടെ ആ വണ്ടി ചോടും. ഞാൻ വണ്ടിയെ 3 വട്ടം പഠിച്ചതിന് ശേഷം ബാക്കി വണ്ടികളൂടെ റെഡിയാക്കി. അങ്ങനെ എടുത്താണ് പിന്നെ നമുക്ക് പറ്റുമെന്ന് തോന്നി. പിന്നെ നമ്മളങ്ങനെ ഈ ഫീൽഡിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോഴും ഞാൻ ആട്ടോ ഓടുന്നുണ്ട്. ഞാൻ പല ജോലികളും ചെയ്തു. അവസാനം ഇനി വേറെ ജോലികൾ ചെയ്യാൻ വയ്യ എന്ന് തോന്നിയപ്പോഴാണ് ഈ സ്ഥാപനം തുടങ്ങണമെന്ന് തോന്നിയത്. ഈ സ്ഥാപനം തുടങ്ങണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കട ചോദിച്ചപ്പോൾ ബിൽഡിംഗ് കൊണ്ട് പറഞ്ഞെന്ന് കഴിഞ്ഞാൽ കളിപ്പാട്ടം നന്നാക്കി എനിക്ക് എന്ത് കിട്ടും, എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ അറിഞ്ഞിടത്തുകൊണ്ടാണ്, ഒരുപാട് കളിപ്പാട്ടം ഉണ്ട്, നന്നാക്കിയാൽ കുഴപ്പമില്ല, പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു 2.5 വർഷത്തോളം ഇവിടെ നമുക്ക് വരുമാനമില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പിള്ളേരെ വളർത്താൻ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ ഈ കട ഞാൻ നിർത്തിയില്ല. അപ്പോൾ എൻ്റെ എല്ലാവരും പറഞ്ഞ് കട നിർത്ത്, വേറെ ജോലിക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഒരു തുടങ്ങിയ സ്ഥാപനം ഞാൻ പൂട്ടില്ല എന്നൊരു വാശി എനിക്കുണ്ട്. അങ്ങനെ ഒരു 2.5 വർഷത്തോളം ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ടൂടെ പോകുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു 3-4 ദിവസം കണ്ടക്ടറായിട്ട് പോയാലേ വീട്ടിൽ ചിലവിനുള്ള പൈസ കിട്ടുള്ളൂ. പിന്നെ അന്ന് പപ്പയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് പപ്പയുടെ പെൻഷനും എല്ലാം അവിടെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമായിരുന്നു. അങ്ങനെ ഒരു 2.5 വർഷത്തോളം കഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ സംബന്ധിച്ച് അന്ന് പണിയില്ല എന്നുള്ളൊരു പരാതി, ഇന്നിപ്പോൾ എൻ്റെ പേരുള്ള ഏറ്റവും വലിയ പരാതി സമയത്ത് കൊടുക്കുന്നില്ല എന്നുള്ള പരാതിയാണ്. കാര്യം ചെയ്താൽ തീരുമില്ല. ആ ഒരു പരാതി ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് മെച്ചമാണ്, ഒരു കുഴപ്പമില്ല, ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് പണി ചെയ്താൽ പൈസ തന്നെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ള ഒറ്റ കുഴപ്പമാണ്. കാര്യം ഞാൻ വീട്ടുകാര്യം കൂടെ നമ്മൾ നോക്കിയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഉള്ള പ്രശ്നം. കാരണം ഇപ്പം തന്നെ വൈഫ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കൊരു പാലുകാച്ചിന് പോകണം, ഈ കടയും കളഞ്ഞിട്ട് ഞാൻ കൂടെ പോകണം. ഇങ്ങനെ വീട്ടുകാർ കാര്യങ്ങളെല്ലാം കൂടെ പോകണമെങ്കിൽ നമുക്ക് സമയം തരില്ല. അങ്ങനെ ഒരു പ്രശ്നം എന്നും പറയുന്നത് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെ വീട്ടുകാർ നമ്മളല്ല വേറെ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യും. പിന്നെ നമ്മൾ നൈറ്റെങ്കിലും ഇരുന്ന് കുറേ വർക്കുകൾ തീർത്ത് കൊടുക്കും. ഒരുപാട് ഇപ്പോഴും പെൻഡിങ് ഒരുപാട് കിടപ്പുണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. ഈ കിടക്കണേ ഇതിൽ കുറേ നന്നാക്കിയതുകൊണ്ട് ഇനി നന്നാക്കുള്ളതുമുണ്ട്. അനിലേട്ടൻ ഒരു 10 വർഷമായി ഇവിടെ. അപ്പോൾ ഒരു 10 വർഷത്തെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? 10 വർഷത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും 10 വയസ്സ് കുറവ് തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഈ കൊച്ചു കുട്ടികളെ വണ്ടികൾ ഓടിക്കും. ഇപ്പോഴും ഞാൻ കൊച്ചാണ് എന്നൊരു വിശ്വാസം ജീവിക്കണമെന്നാണ് ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്തതും നമ്മളെന്ന് കൊച്ചിലെ നമ്മൾ ഈ ചെരുപ്പ് വെട്ടി വണ്ടി ഉണ്ടായി കളിച്ചിരുന്ന നമുക്ക് ഇന്ന് ഇതിനകത്ത് വണ്ടികൾ ഓട്ടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയാണ്. ഇവിടെ കൊണ്ടുവരുന്ന വണ്ടികളിൽ 90% വണ്ടികളും നമുക്ക് ഓടിക്കാൻ പറ്റില്ല. എന്നാൽ ഒരു 10% വണ്ടികൾ, വെറൈറ്റി വണ്ടികൾ, നമ്മളിരുന്ന വലിക്കുന്ന വണ്ടികളുണ്ട്, ഓടുന്ന വണ്ടികളുണ്ട്, അതെല്ലാം ഞാൻ ഓടിച്ചു കൊടുക്കും. ഇവിടെ കൊണ്ടുവന്ന സർവീസ് എല്ലാ വണ്ടിയും ഇപ്പോൾ ഓടിക്കുമോ? മിക്കവാറുള്ള നമ്മളിരുന്ന ഓടും എന്നുള്ള വണ്ടികളെല്ലാം ഞാൻ ഓടിക്കും. എവിടെയും ഓടിക്കും? അത് ഞാൻ മിക്കവാറും ആദ്യം വീട്ടിൽ പോകും, അത് കഴിഞ്ഞ് പേട്ടമുക്കി പോകും. ഒരു ഷോ കാണിച്ച് സത്യം പറഞ്ഞാൽ ഷോ തന്നെയാണ് കാണിക്കുന്നത്. ഒരു ഷോ കാണിച്ച് തിരിച്ചു വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്നുമല്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നമ്മൾ എന്തെങ്കിലും ആണെന്ന് തെളിയിക്കണമെന്നൊരു വാശി എനിക്കുണ്ട്. ആ വാശിയുടെ പുറത്ത് ഞാൻ അതുകൊണ്ട് എനിക്ക് ഓടിക്കാൻ പറ്റുന്ന വണ്ടികളെല്ലാം ഞാൻ ഓടിക്കും. ഞാൻ അത് പേട്ടമുക്ക് വരെ പോകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫെരാരിയും ബെൻസും എല്ലാം ഓടിച്ച് കാണുമല്ലോ? ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ നോക്കിയാൽ ഞാൻ എല്ലാ ഓടിക്കുന്ന വണ്ടികളെയും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ എന്നാൽ പിള്ളേർ പറയാതെ യൂട്യൂബിൽ മറ്റേ അന്ന് ഇടാനുള്ള വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. അതാണ് സത്യം. 10ാം ക്ലാസ്സും കുസ്തിയും ഇത് വെച്ച് ഇത്രയൊക്കെ ചെയ്യണില്ലേ? ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടില്ല. ഇലക്ട്രോണിക്സിൻ്റെ വണ്ടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പറഞ്ഞു തരാൻ എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സുണ്ട് എന്നെ സഹായിക്കാൻ. ഇപ്പോൾ ഒരു ബോർഡ് കംപ്ലയിൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞാൽ നമ്മളപ്പോൾ കൂട്ടുകാരന്മാർ ആരെങ്കിലും വരുന്നു, ബോർഡ് ശരിയാക്കി തരുന്നു, കൂട്ടത്തിൽ എനിക്ക് പഠിപ്പിച്ചു കൂടെ തരുന്നു. മേലാൽ ഞങ്ങളെ വിളിച്ച് ശല്യപ്പെടുത്തരുത്. അതാണ് പറഞ്ഞിട്ട് പോണത്. അങ്ങനൊരു ഗുണം, അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് കിട്ടുന്ന ഗുണമാണ്.
ഇപ്പോഴും ഞാൻ പറയും ഉണ്ട്, എൻ്റെ ഒരു ശേഷാരുണ്ട്, അവൻ ശരി തന്നെ, അവൻ എയർപോർട്ട് ജോലിയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് അവൻ ഇവിടെ വന്ന് എനിക്ക് ബാക്കി പണി സഹായിച്ചു തരും. എനിക്ക് അറിയാത്ത കേസ്. പിന്നെ എനിക്ക് 2 കൂട്ടുകാരന്മാരുണ്ട്, അവരായാലും ശരി തന്നെ. ഒരുത്ത സ്ഥാപനം നടത്തണമെന്ന്, ഒരുത്ത ടെക്നോ പാർക്ക് വർക്ക് ചെയ്യണമെന്നാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ വന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നിട്ടേ പോകും. അതൊരു ഗുണം തന്നെയാണ്. ഇപ്പം ഈ 10 വർഷത്തിനിടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏത് വണ്ടി നന്നാക്കിയപ്പോയിരുന്നു? എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു വിഷമം തോന്നിയതും കുശുമ്പ് തോന്നിയതുമായ ഒരു വണ്ടിയുണ്ട്. സെൽഫ് ബാലൻസിങ് എന്ന് പറഞ്ഞൊരു വണ്ടി, ഒരു സാധനമുണ്ട്, കയറി നിന്ന് നമ്മൾ ഓടിക്കേണ്ട സാധനം. ഒരു 5-6 വർഷം മുമ്പ് ഞാൻ നന്നാക്കിയിട്ട് ഞാൻ അത് കൈയൊക്കെ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ ഓടണുണ്ട്. യൂട്യൂബ് കയറി നോക്കിയപ്പോൾ പലരും ഓട്ടിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം ശ്രമിച്ചിട്ട് നിൽക്കില്ല, ഓടാൻ പറ്റില്ല. ഞാൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് ഒതുക്കി വെച്ച സാധനം. എൻ്റെ ബിൽഡിംഗ് കൊണ്ട് ചെറുമോള് അന്ന് കൊച്ചു 5-ാം കണ്ടാണ് ഓടിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോളെ വാ നമുക്ക് ഓടിച്ച് നോക്കാടിയെന്ന് പറഞ്ഞു. മോള് വന്ന് നിന്നപ്പോൾ ഞാൻ 2 മിനിറ്റ് കയ്യെ കൊടുത്ത് പഠിപ്പിച്ച്. കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, മാമ കൈയ്യടി ഞാൻ ഓടിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോളെ തല അടിച്ച് വീണ് ചത്തു, നിൻ്റെ അച്ഛൻ എന്നെ ഓടിച്ചിട്ടടിക്കും. മാമൻ വിടും, മാമ പതുക്കെ പറഞ്ഞു. അവൾ നീറ്റായിട്ട് ഓടിക്കുന്നുണ്ടപ്പോൾ എനിക്ക് അവിടെ കുശുമ്പും തോന്നി, അസൂയും തോന്നി. ഞാൻ പാടില്ലാത്തതാണ്, കാര്യം ഞാൻ കൊച്ചു കുട്ടിയാണ്, എൻ്റെ പിള്ളേരെക്കാൾ ഇളയതാണ്. എന്നിട്ട് എനിക്ക് കുശുമ്പ് തോന്നുന്നു, കാരണം എന്നെക്കൊണ്ട് പറ്റില്ല, അവൾക്ക് ഓടിക്കാൻ പറ്റുമെങ്കിൽ. ഞാൻ ഇറങ്ങാൻ പറഞ്ഞു, വാശി പിടിച്ച് ഇറക്കി. അവൾ കരഞ്ഞ്. ഞാൻ തരൂല മോളെ, തരൂല, ഇത്രയൊക്കെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ കൊണ്ടിട്ട് രാത്രിയില്ല പകലില്ല നിന്ന് പഠിച്ച്. അപ്പോൾ അവൾ എന്നെ കളിയാക്കും, മാമന് പറ്റില്ലെന്ന്. അവസാനം ഞാൻ അത് ഓടിച്ച് സെൽഫ് ബാലൻസ് ഓടിച്ച് എൻ്റെ പേട്ടം കയറിയാൻ പോയി. അതൊരു വാശിയാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില കുശുമ്പും കുന്നായ്മകൾ അതൊക്കെ ഞാൻ പറഞ്ഞു. ഇപ്പോൾ കൊച്ചായി നിൽക്കുന്നതുകൊണ്ടാണ്. ഇപ്പോഴും കൊച്ചുകുട്ടികൾ വാഹനം ഓടിക്കുന്നുണ്ട്. ഈ കൊച്ചുപിള്ളേർ എല്ലാ സ്വഭാവം എനിക്കുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, അവർക്ക് പറ്റുമെങ്കിൽ നമുക്ക് പറ്റാത്തത്. അത് നമ്മളെ പ്രായം, ഞാൻ ഇപ്പോഴും പ്രായം 52 വയസ്സായി. ഇപ്പോഴും നമ്മൾ ആ ഒരു രീതി നിൽക്കുന്നതിൻ്റെ തന്നെയാണ് ഇതിനകത്തുള്ള ഗുണം. ഇപ്പം ഈ വലിയ വാഹനങ്ങൾ അല്ലെങ്കിൽ ഈ വാഹനങ്ങളൊക്കെ ഓരോ പാർട്സുകൾ ഇപ്പം പലതും കിട്ടാനില്ല, പലതും നിർത്തിയ കമ്പനികളുണ്ടാകും. അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെ എങ്ങനെയാണ് ഇത് റിപ്പയർ ചെയ്യുക? അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഒരു സാധനം നമ്മൾ തപ്പിയെടുക്കണം. കിട്ടും. ഇത് ഒരു സാധനം ഒരാൾക്ക് വേണ്ടി ആരും ഉണ്ടാക്കുന്നില്ല. ഇത് പലർക്കും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ തപ്പിയെടുക്കുക, കണ്ടുപിടിക്കുക. അത് നെറ്റിൽ കയറി നോക്കി മെനക്കെട്ടിരുന്ന സാധനം കിട്ടും. അതിന് സെയിമായിട്ടൊരു സാധനം കിട്ടും. ആ സാധനം നമ്മൾ തപ്പിയെടുത്ത് നമ്മൾ ഇതിനെ പോയി കണക്ട് ചെയ്യാൻ കറക്റ്റായിരിക്കും. അതിന് മെനക്കെടാൻ ആൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഇതിൻ്റെ സാധനങ്ങളെല്ലാം ബൾക്ക് വാങ്ങിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇതാരും തുടങ്ങാത്ത. അല്ല, ഇത് ആ കറിഞ്ഞിടത്തൊണ്ടൊന്നുമില്ല, ഞാൻ മാത്രമായിട്ടൊന്നുമില്ല. ഇതിൻ്റെ വാങ്ങുകയെന്ന് പറഞ്ഞാൽ സാറേ, ഇതിൻ്റെ ഒരു സ്വിച്ച് വാങ്ങണമെങ്കിൽ ഓടിച്ചെന്ന് തകരപ്പുറം ചെന്ന് സ്വിച്ച് വാങ്ങിച്ചിടാൻ പറ്റില്ല. ഇതിൻ്റെ സ്വിച്ച് വേണമെങ്കിൽ 50 ഒരു ബോക്സ് ഓർഡർ ചെയ്യണം. ഈ 50 എന്ന് വിറ്റ് നമുക്ക് പൈസ വരും. അത് ചെയ്യാനുള്ള മടിയാണ് ആൾക്ക് ഉള്ള ഒരു കാരണം. ഒരു വണ്ടി തന്നെ 8-9 സൈസ് സ്വിച്ചുണ്ട്. ഈ ഏത് സ്വിച്ച് വേണമെങ്കിലും ഒരു ചാർജർ പോർട്ട് വേണമെങ്കിലും നമ്മൾ ബൾക്ക് എടുക്കണം. ബാറ്ററി ആണെങ്കിലും 10 എടുക്കണം. 10 എടുത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് സാധനം തരുള്ളൂ, സപ്ലൈ ചെയ്യുള്ളൂ. അങ്ങനെ വരുമ്പോൾ അതുകൊണ്ടാണ് ഇതാരും ചെയ്യാത്ത. അല്ല, ഇതാർക്കും പറ്റാത്തതുകൊണ്ടോ ഇതാർക്കും അറിഞ്ഞാത്തതുകൊണ്ടൊന്നുമില്ല. ഇത് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ബൾക്ക് എടുക്കുക എന്നുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് ആൾ പറയുന്ന കണക്ക് അകലിലേക്ക് ശാപമോഷം കിട്ടാൻ എന്ന് രാമൻ വരുമെന്ന് കാത്തിരിക്കുന്ന കണക്ക് നമ്മൾ ഈ സ്വിച്ചും വെച്ചുകൊണ്ട് ഒരു കസ്റ്റമറേയും കാത്തിരിക്കണം. അതാണ് അതിനകത്തുള്ള പാട്. ബാറ്ററിയൊക്കെ എന്ന് പറഞ്ഞാൽ 10 എടുത്തിട്ട് അത് മാക്സിമം 3 മാസത്തിനകത്ത് വിറ്റ് പോയില്ലെങ്കിൽ ആ പൈസ പോക്കാണ്. അതുകൊണ്ടൊക്കെയാണ് ഇതാരും തുടങ്ങാത്തത്. അതല്ല, ഇത് ആർക്ക് അറിഞ്ഞിടത്തുണ്ടല്ലോ ഞാൻ മാത്രമാണ് എന്ന് ഞാൻ പറയില്ല. ഈ ഒരു ബുദ്ധിമുട്ട് ആളുകൾ മാറ്റിയെടുക്കാമെങ്കിൽ പൈസ എന്നാലും പൈസ തിരിച്ചു കിട്ടുമെന്നുള്ള വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഈ പണി ചെയ്യാൻ പറ്റും. ഈ വണ്ടി ഇത് 49 cc വണ്ടിയാണ്. 49 cc വണ്ടിയാണെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ലൈസൻസ് വേണ്ട, അങ്ങനെയുള്ള പ്രായപരിധിയില്ല, ഒന്നുമില്ല. പിന്നെ ഈ കമ്പനിക്കാർ ഇതിനകത്ത് പറയുന്നത് 8 വയസ്സ് മുതൽ ആണ് പറയണത്. 8 വയസ്സ് മുതലുള്ള കുട്ടിക്ക് ഇത് ഓട്ടിക്കാം. ഇത് ഓൺ റോഡാണ്. ഇതൊരു 30 കിലോമീറ്റർ സ്പീഡിൽ പോകും, മാക്സിമം 30 കിലോമീറ്റർ സ്പീഡിൽ പോകും. പിന്നെ കുട്ടിയുടെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് സ്പീഡ് സ്വപ്പം കുറയുമെന്നുള്ളതല്ല. പിന്നെ മൈലേജിനെ കുറിച്ച് അറിയുന്നത് നമ്മൾ നോക്കിയിട്ടില്ല, അറിഞ്ഞും കൂടാ. മാക്സിമം നല്ലൊരു 30 കിലോമീറ്റർ കിട്ടണം. ഇത് 2 സ്ട്രോക്കാണ്. ഇതിനകത്ത് 2 ടൈപ്പ് ഉണ്ട്. ഒന്ന് സെൽഫിലും സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ ഒന്ന് കിക്കറല്ല, നമ്മളിങ്ങനെ പുള്ള് ചെയ്തും നമ്മളെ പഴയ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യണത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. 2 രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഈ വണ്ടി നമ്മളുടെ നാല് ഓടും. ഈ വണ്ടി ഞാൻ ഓടിച്ചിട്ടുണ്ട്. കാര്യം നമ്മളിരിക്കുമ്പോൾ സ്വപ്പം വലിവ് സ്വപ്പം കുറയും എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇതിനകത്ത് വേറെ പ്രശ്നം വലിക്കില്ല എന്നൊന്നുമല്ല. ഇത് വണ്ടി വലിക്കും. ഞാൻ ഇത് ഓടിച്ചിട്ടുമുണ്ട്. ഇതുണ്ട്. 24 വാട്ട്സിൻ്റെ വേറെ ബൈക്കുണ്ട്, അതിവിടെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ, ഞാൻ ഓടിക്കുന്ന എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ അത് ഇവിടെ നിന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ സേഫ്റ്റി എന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ സൈക്കിൾ ബാലൻസ് ഉള്ള അതാണ് 8 പൈസ അവർ പറയണത്. സൈക്കിളിൽ ബാലൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് ഓടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പവറുണ്ട്.
49 cc എന്ന് പറഞ്ഞാൽ പിള്ളേരെ സംബന്ധിച്ച് പറഞ്ഞാൽ നല്ല പവറാണ്. കാരണം എന്നെ ഇരുത്തി വലിക്കുമെങ്കിൽ ആ വണ്ടിക്ക് പവറുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതൊരു 8 വയസ്സിന് മുകളിലുള്ള പിള്ളേർക്ക് പാടുള്ളൂ. പിന്നെ അവർ ഇതിൻ്റെ കൂടെ തന്നെ ഹെൽമെറ്റ്, ഈ നമ്മളെ 2 കൈയിലെ മുട്ടിൽ ഗ്ലൗസ്, കാലിൻ്റെ മുട്ടിൽ ഇത് ഇട്ട് ഓടിക്കണമെന്നും ഷൂ ഇട്ട് ഓടിക്കാമെന്നും പറയുന്നുണ്ട് അവർ പറയണത് അങ്ങനെയാണ്. ചൈനക്കാരൻ പറയണത് അങ്ങനെയാണ്. 2 കൈ ഗ്ലൗ വേണം, കൈ മുറിയായിരിക്കും. 2 മുട്ടിൽ മുറിയായിരിക്കാൻ 2 മുട്ടിൽ 2 സാധനം ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിള്ളേർക്കുള്ള തന്നെ കാലിൻ്റെ മുട്ടിലുള്ള സാധനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മുട്ട് മുറിയായിരിക്കാൻ വേണ്ടി. പിന്നെ ഷൂ. ഇത്രയാണ് അവർ പറയണത്. പക്ഷേ ഇവിടുത്തെ നമ്മളെ പിള്ളേർ ആരും ഇതൊന്നും ഉപയോഗിക്കില്ല എന്നുള്ളത് സത്യമാണ്. ഹെൽമെറ്റുണ്ട്. ഇതിന് ചെറിയ ഹെൽമെറ്റുണ്ട്. ഇത്രയും നമ്മൾ ചോദിക്കുമ്പോൾ, നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അവർ നമ്മൾ ചോദിക്കും ഇതിന് സാധനം കൂടെ വേണമെന്ന് ചോദിക്കും. ചൈനക്കാരൻ അവർ സേഫ്റ്റിയുടെ കാര്യത്തിൽ അവർ മസ്റ്റാണ്. കാരണം ഈ ഒരു സ്വിച്ച് ഇതിങ്ങനെ ചുമ്മാ വലിച്ചത് ഊരി വരും. ഇത് ഊരി വന്നാൽ അപ്പം തന്നെ വണ്ടി ഫുൾ കട്ട് ഓഫാണ്. വണ്ടി സ്റ്റാർട്ടിനുള്ള ഓഫാണ്. നമ്മൾ ചാബി ഓഫ് ചെയ്യുന്നതിനേക്കാളും സ്പീഡിൽ ഇത് ഓഫാവും. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഗുണം. കാരണം പിള്ളേർ ഇത് ഓടിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് അവരൊന്ന് മറിഞ്ഞ് വീഴുമെന്ന് തോന്നിയാൽ തന്നെ ഇത് വലിച്ചാൽ മതി. അത് ഇങ്ങനെ ഇട്ട് ഓടിക്കണമെന്നാണ് അവർ പറയണതല്ല. ഈ കൈ ഇങ്ങനെ ഇട്ട് ഓടിക്കണമെന്നാണ് അവർ പറയണത്. അതെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ ബാലൻസ് ആയാൽ ഇതിങ്ങനെ ഊരി വരും. അതിനുവേണ്ടി അവർ അങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ ഇട്ട് ഓടിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഇവിടെ പിള്ളേർ ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇത് ഒരുപാടൊന്നും ഇറങ്ങിയിട്ടില്ല ഇവിടെ. ഇത് നമ്മളെ പിള്ളേരൊന്നുമില്ല, ഉള്ളവരെ മക്കൾക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമുള്ള പ്രശ്നമുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ പേടിയാണ് ആളുകൾക്ക്. മറ്റങ്ങനെയല്ല, പേടിയില്ല എന്നുള്ളവർക്ക് മാത്രമേ ഇതിങ്ങനെ. പക്ഷേ ഇത് ഞാനൊരു 8 ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നോടെ ചെല്ലിട്ട് 2 ഇരിപ്പുണ്ട്, ഒന്നുകൂടെ ഇരിപ്പുണ്ട് നന്നാക്കാനുള്ളത്. അത് ഇന്ന് രാത്രി നമ്മൾ നന്നാക്കും, നാളെ രാവിലെ നമ്മളത് ഓടിക്കും. 2 ദിവസം. ജീവൻ നഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾക്ക് ജീവൻ തിരിച്ചു നൽകാനുള്ള തിരക്കിലാണ് ടോയ് ഡോക്ടർ അനിലേട്ടൻ. ക്യാമറമാൻ കണ്ണൻ തിരുമലയ്ക്കൊപ്പം രജീഷ് നരിക്കുനി, സീ മലയാളം ന്യൂസ്, തിരുവനന്തപുരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.